അധികാരം കിട്ടാനുള്ള തിടുക്കത്തിൽ വാഗ്ദാനങ്ങൾ പലതും വിളിച്ചു പറഞ്ഞവർക്ക് പക്ഷേ അധികാരം കിട്ടിയപ്പോൾ ആ ചിന്ത പോലുമില്ല. പാവം ജനങ്ങൾ പല വാഗ്ദാനങ്ങളിലും വീണുപോയി. കാത്തിരുന്നിട്ടും ഒരു വാഗ്ദാനവും നിറവേറ്റാൻ അധികാരികൾ എത്തിയില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം സൗജന്യ വാഗ്ദാനങ്ങളുടെ പേരിൽ ഏറെ ചർച്ചകൾ ഇന്ന് നടക്കുന്നുണ്ട്. സൗജന്യ വാഗ്ദാനങ്ങൾ നൽകുന്നത് വിലക്കണമെന്നാവശ്യപ്പെട്ട BJP നേതാവും അഭിഭാഷകനുമായ അശ്വിനി കുമാർ ഉപാധ്യായ ഇത് സംബന്ധിച്ച് സുപ്രീം കോടതിയിൽ ഹർജിയും നൽകിയിരുന്നു. എന്നാൽ ഹർജി പരിഗണിച്ച സുപ്രീം കോടതി ഇത്തരം വാഗ്ദാനങ്ങൾ വിലക്കാൻ കഴിയില്ലെന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. സൗജന്യ വിദ്യാഭ്യാസം, കുടിവെള്ളം, വൈദ്യുതി എന്നിവ തിരഞ്ഞെടുപ്പ് സൗജന്യമായി കണക്കാക്കാൻ കഴിയുമോ എന്ന് ചോദിച്ച കോടതി വിഷയം കൂടുതൽ സങ്കീർണമാവുകയാണെന്നും വ്യക്തമാക്കിയിരുന്നു. ജസ്റ്റിസ് NV രമണ അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. ഹർജി ഈ മാസം 20 മാറ്റിയിട്ടുണ്ട്. അതേസമയം ഈ വിഷയം സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം ഇന്ത്യ ടുഡേയിൽ നടന്ന ചർച്ചയ്ക്കിടെ DMK നേതാവും തമിഴ്നാട് മുഖ്യമന്ത്രിയുമായ പളനിവേൽ ത്യാഗരാജൻ നടത്തിയ പരാമർശം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിട്ടുണ്ട്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന സർക്കാരുകൾ അവരുടെ നയം മാറ്റേണ്ടതെന്നായിരുന്നു ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് കേന്ദ്ര സർക്കാരിനെ ലക്ഷ്യമാക്കി ത്യാഗരാജൻ ചോദിച്ചത്. ഒന്നെങ്കിൽ നിങ്ങൾ ഈ പറയുന്നതിന് ഒരു ഭരണഘടന അടിസ്ഥാനമുണ്ടായിരിക്കണം. അങ്ങനെയെങ്കിൽ നിങ്ങൾ പറയുന്നത് ഞങ്ങൾ കേൾക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രത്യേക വൈദഗ്ധ്യം ഉണ്ടായിരിക്കണം. നിങ്ങൾക്ക് സാമ്പത്തിക ശാസ്ത്രത്തിൽ ഇരട്ട PhD ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ നിർബന്ധമായും ഒരു നോബൽ സമ്മാനം, അല്ലെങ്കിൽ ഞങ്ങളെക്കാൾ നന്നായി ഈ വിഷയം നിങ്ങൾക്കറിയാമെന്ന് തെളിയിക്കുന്ന മറ്റെന്തെങ്കിലും വേണമെന്നാണ് ത്യാഗരാജൻ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞത്. മേൽപ്പറഞ്ഞ ഒന്നുമില്ലെങ്കിലും നിങ്ങൾക്ക് ഒരു പെർഫോമൻസ് ട്രാക്ക് റെക്കോർഡ് ഉണ്ടായിരിക്കണം. നിങ്ങൾ സമ്പദ് വ്യവസ്ഥയെ അതിശയകരമായ രീതിയിൽ വളർത്തിയിരിക്കണം. അല്ലെങ്കിൽ കടങ്ങൾ കുറച്ച് ആളോഹരി വരുമാനം വർദ്ധിപ്പിക്കുകയും നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചവരുമായിരിക്കണം. ഇതൊന്നുമില്ലെങ്കിൽ നമ്മൾ എന്തിനാ ഒരാളുടെ അഭിപ്രായം കേൾക്കണമെന്നും ധനമന്ത്രി ചോദിച്ചു. പല മാനദണ്ഡങ്ങളിലും കേന്ദ്ര സർക്കാരിനേക്കാൾ മികച്ച പ്രകടനമാണ് തമിഴ്നാട് നേടിയതെന്നും ത്യാഗരാജൻ പറഞ്ഞു. ഞങ്ങൾ കേന്ദ്ര ഖജനാവിലേക്ക് വലിയ രീതിയിലുള്ള സംഭാവന നൽകുന്നവരാണ്. ഞങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് കൂടുതൽ എന്താണ് വേണ്ടത്? എന്തടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി എൻ്റെ നയം മാറ്റേണ്ടത്? നിങ്ങൾക്ക് ഭരണഘടന അടിസ്ഥാനമുണ്ടോ? ഇല്ല. നിങ്ങൾ ഒരു സാമ്പത്തിക വിദഗ്ധനാണോ? അല്ല. നിങ്ങൾക്ക് നോബൽ സമ്മാനമുണ്ടോ? അതുമില്ല. നിങ്ങൾ ഞങ്ങളെക്കാൾ മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ടോ? ഇല്ല. ഇനിയും എന്തടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയുള്ള എൻ്റെ നയം മാറ്റേണ്ടത്? ഇത് സ്വർഗത്തിൽ നിന്ന് വരുന്ന ഏതെങ്കിലും അധിക ഭരണഘടന നിർദ്ദേശമാണോ എന്ന് അദ്ദേഹം വീണ്ടും ആവർത്തിച്ച് ചോദിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരാമർശങ്ങളായിരുന്നു സൗജന്യ വാഗ്ദാനം സംബന്ധിച്ച ചർച്ചകൾക്ക് തുടക്കമിട്ടത്. സൗജന്യങ്ങൾ രാജ്യത്തിന് അപകടകരമാണെന്നും അത് ദൂരവ്യാപകമായ സാമ്പത്തിക പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കുമെന്നുമായിരുന്നു മോദി അഭിപ്രായപ്പെട്ടിരുന്നത്.